ഹരേ കൃഷ്ണ. ഗുരുപ്രണാമം. ഓം അജ്ഞാനാതിമിരാന്തസ്യ ജ്ഞാനാഞ്ജനശലാകയ ചക്ഷുരുന്മീലിതം യേന തസ്മൈ ശ്രീഗുരവേ നമഃ. ശ്രീചൈതന്യമനോഭീഷ്ടം സ്ഥാപിതം യേന ഭൂതലേ സ്വയം രൂപകഥാ മഹ്യം ദദാതി സ്വപദാന്തികം. വന്ദേഹം ശ്രീഗുരോ ശ്രീയുതപദകമലം ശ്രീഗുരുൻ വൈഷ്ണവാംശ്ച ശ്രീരൂപം സാഗ്രജാതം സഗണരഘുനാഥാന്വിതം തം സജീവം സാദ്വൈതം സാവധൂതം പരിജനസഹിതം കൃഷ്ണചൈതന്യദേവം ശ്രീരാധാകൃഷ്ണപാദാൻ സഗണലളിത ശ്രീവിശാഖാന്വിതാംശ്ച. നമ ഓം വിഷ്ണുപാദായ കൃഷ്ണപ്രേഷ്ഠായ ഭൂതലേ ശ്രീമതേ ഭക്തിവേദാന്ത സ്വാമിനെ ഇതി നാമിനെ. നമസ്തേ സാരസ്വതേ ദേവേ ഗൗരവാണി പ്രചാരിണേ നിർവിശേഷ ശൂന്യവാദി പാശ്ചാത്യദേശധാരിണേ. വാഞ്ചാകൽപതരുഭ്യശ്ച കൃപാ സിന്ധുഭ്യ ഏവ ച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമഃ. ഹേ കൃഷ്ണ കരുണാ സിന്ധോ ദീനബന്ധോ ജഗത്പദേ ഗോപേശ ഗോപികാ കാന്ത രാധാ കാന്ത നമോസ്തുതേ. തപ്തകാഞ്ചന ഗൗരാംഗീ രാധേ വൃന്ദാവനേശ്വരി വൃഷഭാനുസുതേ ദേവി പ്രണമാമി ഹരിപ്രിയേ. ജയ ശ്രീ കൃഷ്ണ ചൈതന്യ പ്രഭു നിത്യാനന്ദ ശ്രീ അദ്വൈത ഗദാധര ശ്രീവാസാദി ഗൗര ഭക്തവൃന്ദ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ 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 ഹരേ ഹരേ. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഹരേ രാമ രാമ ഹരേ ഹരേ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. ഹരേ കൃഷ്ണ. കാണുന്നുണ്ടോ? സ്ക്രീൻ കാണുന്നില്ലേ? കാണുന്നുണ്ട്. കാണുന്നുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് മാധവേന്ദ്രപുരിയെ കുറിച്ചിട്ടായിരുന്നു. മാധവേന്ദ്രപുരി എന്ന് പറഞ്ഞിട്ടുള്ള ഗോസ്വാമിയെ കുറിച്ചിട്ടാണ് പറഞ്ഞത്. അദ്ദേഹം വളരെ വലിയ ഭക്തനായിരുന്നു. ശ്രീ ചൈതന്യ മഹാപ്രഭു വരുന്നതിന് മുന്നേ അദ്ദേഹത്തിന്റെ പാർഷദന്മാരായിട്ടുള്ള ഗോസ്വാമിമാര് അവര് ഗോലോകത്ത് നിന്ന് മനുഷ്യന്മാരെ ഉദ്ധരിക്കുന്നതിന് വേണ്ടിയിട്ട് അവിടുത്തെ പാർഷദന്മാര് ആയിട്ടുള്ളവര് നേരത്തെ തന്നെ ഈ ഭൂമിയിൽ വന്നു. എന്തിനു വേണ്ടിയിട്ട്? ഈ ചൈതന്യ മഹാപ്രഭു അവതരിക്കുന്നതിന് മുമ്പ് അതിൻ്റെതായിട്ടുള്ള അറേഞ്ച്മെന്റ് എല്ലാം ചെയ്യുന്നതിന് വേണ്ടിയിട്ട്. അപ്പൊ അത്തരത്തിലുള്ള ഒരു ഭഗവത് പാർഷദൻ തന്നെയാണ് ആര്? മാധവേന്ദ്രപുരി എന്ന് പറയുന്നത്. അപ്പൊ അദ്ദേഹം നിത്യാനന്ദ പ്രഭുവിന്റെയും അത് മുമ്പുള്ള പ്രഭുവിന്റെ അതുമാതിരി പിന്നെ ചൈതന്യ മഹാപ്രഭുവിന്റെ മാതാപിതാക്കൾ ഇവരുടെ എല്ലാം ഗുരുവായിരുന്നു. അപ്പോൾ അദ്ദേഹം കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത് എന്താ? വൃന്ദാവനത്തിൽ നിന്ന് ഭഗവാന്റെ വിഗ്രഹം ഉദ്ധരിച്ചിട്ടുള്ള ആ കഥയാണ് പറഞ്ഞത്. ഓർക്കുന്നില്ല എല്ലാവരും? ഓർക്കുന്നുണ്ട്. അപ്പോ ആ വൃന്ദാവനത്തില് ഗോവർദ്ധനത്തില് വളരെ കാലം മുമ്പ്, അതായത് ഭഗവാൻ ശ്രീകൃഷ്ണന്റെ തിരോധാനത്തിന് ശേഷം അവിടുത്തെ വ്രജവാസികള് ആരാധിച്ചിരുന്ന ഭഗവാന്റെ ആ വിഗ്രഹം കുറെ കാലങ്ങൾ, അതായത് അനേകായിരം വർഷങ്ങൾ പിന്നിട്ടിട്ട് എന്തായി? അത്
മുസ്ലിം ഇൻവേഷന്റെ അതിന്റെ ആ സമയത്ത് എന്തായി, അത് നശിച്ചുപോയി, ക്ഷേത്രം നശിച്ചുപോയി. ആ വിഗ്രഹം എവിടെയോ ഗോവർദ്ധനത്തിന്റെ ഏതോ ഒരു കുറ്റിക്കാട്ടില് എവിടെയോ ഒരു സ്ഥലത്ത് ഈ പൂജാരികള് ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അതാണ് ഭഗവാൻ ശ്രീകൃഷ്ണനിലൂടെ തന്നെ ആ മാധവേന്ദ്രപുരിക്ക് എടുത്ത് ഉദ്ധരിച്ചിട്ട് അവിടെ ഒരു ക്ഷേത്രം നിർമ്മിക്കുവാൻ വേണ്ടിയിട്ട് സാധിച്ചത്. അപ്പോൾ ഭഗവാന്റെ ഇച്ഛപ്രകാരം തന്നെയാണ് എന്തുണ്ടായത് എന്തുണ്ടായത് ക്ഷേത്രം. ആ ക്ഷേത്രം ഉണ്ടായത്. അത് ആരുടെ ഭഗവാന്റെ തന്നെ ഉത്തമ ഭക്തനായിട്ടുള്ള ആ മാധവേന്ദ്രപുരിയിലൂടെയാണ് ആ ഭഗവാൻ ആ ക്ഷേത്രം നിർമ്മിച്ചത്. അതിനുശേഷം അവിടെ അവിടെ നിന്ന് അദ്ദേഹം എവിടേക്ക് പോയി? ആ ഭഗവാന്റെ നിർദ്ദേശപ്രകാരം അദ്ദേഹത്തിന് വേണ്ടിയിട്ടുള്ള എന്താ തണുപ്പ് ആക്കുവാൻ വേണ്ടിയിട്ടുള്ള ഈ ചന്ദനത്തിന്റെ തടികൾ ശേഖരിക്കുവാൻ വേണ്ടിയിട്ട് എവിടേക്ക് പോയി? ഓർക്കുന്നുണ്ടോ? ചന്ദനത്തിന്റെ തടികൾ ശേഖരിക്കാൻ വേണ്ടിയിട്ട് എവിടേക്ക് പോയി? ജഗന്നാഥ് ക്ഷേത്രം ഇരിക്കുന്ന ആ സ്ഥലത്തേക്ക് യാത്രയായി. ഇതൊക്കെയാണ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞത്. അപ്പോൾ അദ്ദേഹം ആ സാൻഡൽ, വിശുദ്ധമായിട്ടുള്ള ആ ചന്ദനം ഭഗവാന് വേണ്ടിയിട്ട് ശേഖരിക്കുവാൻ വേണ്ടിയിട്ട് പോയി. പോകുന്നതിനിടയില് എവിടെ എത്തി? ഗോപിനാഥ് ക്ഷേത്രത്തിലെത്തി. ഗോപിനാഥ് ക്ഷേത്രത്തില് എത്തിയിട്ട് എന്തുണ്ടായി? ഓർക്കുന്നുണ്ടോ കഥ? ആ പ്രഭുജി പിന്നെ ചോറ് എന്ന് പറഞ്ഞിട്ട് പാത്രത്തില് എടുത്ത് മറിച്ചു കൊടുത്തു എന്നല്ലേ ആ കഥയല്ലേ പറഞ്ഞത്? അതെ അതെ. അപ്പൊ അവിടെ അതെ. ഇതെല്ലാം മുമ്പ് കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞതാണ്. അവിടെ വളരെ വിശേഷപ്പെട്ട ഒരു നിവേദ്യം ഉണ്ടായിരുന്നു. അതായത് നമ്മുടെ ഏതാണ്ട് ഒരു പാൽപായസത്തിന്റെ ഒരു രീതി. അതായത് ധാന്യവും പാലും എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്തിട്ട് ഒരു തരം നിവേദ്യം ഉണ്ട്. അത് 12 കലത്തിലായിട്ടാണ് ആ വിശേഷപ്പെട്ട നിവേദ്യം അവിടെ തയ്യാറാക്കുന്നത്. അത് ആ 12 കലത്തില് ആ നിവേദ്യത്തിന്റെ സമയത്ത് എന്ത് ചെയ്തു? ഈ മാധവേന്ദ്രപുരിക്ക് ഒരു സ്വഭാവമുണ്ട്. എന്താ? ഇങ്ങോട്ട് വാഗ്ദാനം ചെയ്താൽ മാത്രമേ അത് സ്വീകരിക്കുള്ളൂ, അല്ലാണ്ട് അങ്ങോട്ടൊന്നും ചോദിക്കില്ല. അങ്ങനത്തെ ഒരു സ്വഭാവം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ആ നിവേദ്യത്തിന്റെ സമയമായപ്പോ അദ്ദേഹം തൊട്ടടുത്തുള്ള സ്ട്രീറ്റിലേക്ക് മാറി പോവുക ചെയ്തത്. എന്നിട്ട് പക്ഷേ ആ ഭഗവാൻ വളരെ കരുണാമയനാണ്. അദ്ദേഹം ഈ 12 കലത്തിലുള്ള ആ ഖീർ, ആ നിവേദ്യം, അതില് ഒരെണ്ണം ഇപ്പോ ഒരു ഡേറ്റ് ഇരിക്കുകയാണെങ്കിൽ അതിന്റെ ബാക്ക് സൈഡില് എന്തുണ്ടാവും? ഒരു കർട്ടൻ ഉണ്ടാവും. കണ്ടിട്ടുണ്ടാവില്ലേ എല്ലാവരും? നീല, പച്ച, മഞ്ഞ, നല്ല ഭംഗിയുള്ള കർട്ടൻ. കണ്ടിട്ട് പ്രഭു. അപ്പോ അങ്ങനെ ഒരു കർട്ടൻ ഉണ്ടാവും. അപ്പോ ഈ ഭഗവാൻ എന്ത് ചെയ്തു? ഭഗവാൻ അതിലൊരു കലം ഖീർ, അത് ഗോപിനാഥ്, ആ ഭഗവാൻ ശ്രീകൃഷ്ണൻ തന്നെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട് ഒരു കലം കർട്ടന്റെ പെന്നിലേക്ക് മാറ്റി വെച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ട് അദ്ദേഹം മാധവേന്ദ്രപുരി തൊട്ടടുത്ത സ്ട്രീറ്റില് ഭഗവാന്റെ നാമം ജപിച്ചുകൊണ്ടേ ഇരിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ പൂജാരിക്ക് ആ സമയത്ത്, അതായത് രാത്രി, അപ്പോ സ്വപ്നത്തില് പറഞ്ഞു, മാധവേന്ദ്രപുരി തൊട്ടടുത്തുള്ള ആ സ്ട്രീറ്റിൽ ഇരിക്കുന്നുണ്ട്, അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഈ കർട്ടന്റെ പിന്നിലിരിക്കുന്ന ഈ കലത്തിലുള്ള അത് ആ നിവേദ്യം എടുത്തു കൊടുക്കുവാൻ വേണ്ടിയിട്ട് പറയുകയാണ് ചെയ്യുന്നത്. അങ്ങനെ വളരെ സ്തബ്ധനായിട്ട് ആ പൂജാരി എണീക്കുകയും തൊട്ടടുത്തുള്ള ആ സ്ട്രീറ്റില് മാധവേന്ദ്രപുരി ഗോസ്വാമിയെ, ആ മഹാരാജിനെ കാണുകയും അദ്ദേഹത്തിനെ വിളിച്ചിട്ട് ഈ നിവേദ്യം കൊടുക്കുകയാണ് ചെയ്തത്.
അങ്ങനെ കൊടുത്തപ്പോൾ അദ്ദേഹത്തിന് വളരെയധികം സന്തോഷമായി. വളരെയധികം അദ്ദേഹം അവിടെ കിടന്ന് നിലത്ത് കിടന്ന് ഉരുണ്ട് ഇതായിരുന്നു. പറഞ്ഞാൽ അത്രയും തീവ്രമായിട്ടുള്ള ആ വൈരാഗ്യമാണ് അദ്ദേഹത്തിന്, ഭഗവത് പ്രേമമാണ് അദ്ദേഹത്തിന്. അപ്പൊ നമ്മൾ ആ ഭാവഭക്തി ഒക്കെ എല്ലാം വളരെ തീവ്രതയോട് കൂടിയിട്ട് അദ്ദേഹത്തിന് ഉണ്ടായിരുന്നു. അദ്ദേഹം ആ നിവേദ്യം കഴിക്കുക മാത്രമല്ല, മറിച്ച് ആ കലം പൊട്ടിച്ചിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് അതും കൂടി കുറച്ച് കുറച്ചായിട്ട് ഭക്ഷണത്തിലേക്ക് ഉൾപ്പെടുത്തി എന്നാണ് പറയുന്നത്. ക്ലിയർ ആവുണ്ടോ പറയുന്നത്? ക്ലിയർ ആവുന്നുണ്ട് പ്രഭുജി. ആ ഭഗവാൻ സംശയം ഉണ്ടോ അതില്? കൊടുത്തതായതുകൊണ്ട് ഏ ഭഗവാൻ കൊടുത്ത് ആ ഇതിലെ അങ്ങനെ കഴിച്ചു അങ്ങനെ അതെ, ഭഗവാൻ കൊടുത്തതാണ് ആ നിവേദ്യം. അതായത് അതിനുശേഷം അവിടുത്തെ ദേവത, അതായത് ആ ഭഗവാൻ കൃഷ്ണന്റെ ആ ക്ഷേത്രത്തിനെ പറയുന്നത് ഖീർച്ചോർ ഗോപിനാഥ് എന്നാ പറയുന്നത്. അതായത് ആ നിവേദ്യം മോഷ്ടിച്ചിട്ട് എടുത്ത് സൈഡിലേക്ക് വെച്ചു. അപ്പോൾ അത്രയും ഭക്തവത്സലനാണ് ഭഗവാൻ. അതുകൊണ്ട് തന്നെ ഖീർച്ചോർ ഗോപിനാഥ് എന്നാണ് ഇപ്പോഴും ആ ആ ക്ഷേത്രം അവിടെയുണ്ട്. ഇപ്പോഴും ആ നിവേദ്യവും അതേപോലെ തന്നെ നിർവഹിക്കുന്നുണ്ട്. ആ ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സമാധി സ്ഥാനവും. മാധവേന്ദ്രപുരിയുടെ സമാധി സ്ഥാനവും ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയായിട്ടാണ് കാണുവാൻ സാധിക്കുന്നത്. ഇപ്പോ കലിംഗദേശം, അതായത് ഒറീസയിലാണ് ഈ ഖീർച്ചോർ ഗോപിനാഥ്. ആരെങ്കിലും പോയിട്ടുണ്ടോ? അറിയോ ഇതിനെ കുറിച്ച്? ഈ കഥ മുമ്പ് കേട്ടവരാരെങ്കിലും ഉണ്ടോ? പറയൂ. ഇല്ല പ്രഭുജി, ഇല്ല, കേട്ടിട്ടില്ല. ഇല്ല. അപ്പോ കേട്ടിട്ടില്ല. എപ്പോഴെങ്കിലും നിങ്ങൾ ഒറീസയിലെ ജഗന്നാഥ് പുരിയിലേക്കൊക്കെ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇവിടേക്കും പോവാം. അതാണ് ഉള്ളത്. അപ്പോ ഭഗവാന് വേണ്ടിയിട്ട് എന്താണ് ആ ദൗത്യം? ഭഗവാന് വേണ്ടിയിട്ട് ആ ചന്ദന ചന്ദനത്തിന്റെ തടി കൊണ്ടുവരാനാണ് ആര് പോകുന്നത്? മാധവേന്ദ്രപുരി പോകുന്നത്. എവിടേക്ക്? ജഗന്നാഥ്പുരിയിലേക്ക്. അതിന് ആ പോകുന്ന സമയത്താണ് ഈ ക്ഷേത്രം, അതായത് ഈ ഗോപിനാഥ് ക്ഷേത്രത്തിൽ ഈ സംഭവം ഉണ്ടായത്. പക്ഷെ അതെല്ലാം കഴിഞ്ഞു. ആ ദൗത്യം, ഭഗവാന്റെ ദൗത്യം നിർവഹിക്കുന്നതിന് വേണ്ടിയിട്ട് ആ അതായത് വ്രജത്തില് പുതുതായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ആ ഭഗവത് സന്നിധിയില് ഭഗവാന് വേണ്ടിയിട്ട് ചന്ദനം അർപ്പിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ചന്ദന തടി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണ് ഭഗവാൻ മാധവേന്ദ്രപുരിക്ക് പറഞ്ഞ ആ ദൗത്യം. അപ്പൊ അതിനു വേണ്ടിയിട്ട് പിന്നെയും പോവാണ്. അങ്ങനെ പോയിട്ട് ജഗന്നാഥ് ക്ഷേത്രത്തിലെത്തി. ക്ഷേത്രത്തിലെത്തിയിട്ട് അവിടെ തന്നെ എല്ലാ ഗോസ്വാമിമാരിലും ഉന്നതനാണ് മാധവേന്ദ്രപുരി. അവിടെ വളരെ പ്രശസ്തനാണ് അദ്ദേഹം. അപ്പോൾ അദ്ദേഹത്തിന് വേണ്ടുന്നതായിട്ടുള്ള ആ എന്താ ചന്ദനത്തിന്റെ തടി, ഇതെല്ലാം അവിടുത്തെ രാജാവ് അദ്ദേഹത്തിന് കൊടുത്തു. അതേമാതിരി വളരെ ബഹുമാനപൂർവം അദ്ദേഹത്തെ സ്വീകരിച്ചു. അദ്ദേഹത്തിന് ആവശ്യമുള്ള ഇതെല്ലാം, അതായത് ആ ചന്ദന തടികളും എല്ലാം തന്നെ അദ്ദേഹത്തിന് കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോ അങ്ങനെ കൊടുത്തു. അങ്ങനെ അവിടുത്തെ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരായിട്ടുള്ള കൂടിക്കാഴ്ചകൾ, രാജാവായിട്ടുള്ള കൂടിക്കാഴ്ച, ഇതൊക്കെ നടത്തി. എന്നാൽ അത്ര പ്രശസ്തനായിട്ടുള്ള ഒരു എന്തിനാക്കളെ മഴയത്ത്? ഗോസ്വാമിയാണ് ആ മാധവേന്ദ്രപുരി. അപ്പോൾ ഗൗഡദേശത്തില് വളരെ പ്രസിദ്ധനും പ്രശസ്തനുമാണ് മാധവേന്ദ്രപുരി. അപ്പോൾ അദ്ദേഹത്തിന് ആവശ്യമായിട്ടുള്ള ആ ചന്ദനത്തടികളെല്ലാം കൊടുത്തു. അപ്പോൾ അത് സ്വീകരിച്ചതിന് ശേഷം തിരിച്ച് ഈ യാത്രയായി. അപ്പോൾ അതിനുശേഷം യാത്രയായിട്ട് തിരിച്ചു പോവാണ്, വ്രജത്തിലേക്ക് പോവാണ്. വ്രജത്തിലേക്ക് പോകുമ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുള്ള ആ ഗോപിനാഥ് ക്ഷേത്രത്തിലേക്ക് തിരിച്ചെത്തുകയാണ് ചെയ്തത്. അതായത് പോകുന്ന വഴി തന്നെയാണ് ഈ ഈ ഗോപിനാഥ് ക്ഷേത്രം. അവിടേക്ക് തന്നെ തിരിച്ചു വരികയാണ് ചെയ്തത്. അപ്പോൾ അത് കഴിഞ്ഞപ്പോ അവിടെ അന്ന് തങ്ങാന്ന് വിചാരിച്ചു. അപ്പൊ അവിടെ
അന്ന് വിശ്രമിക്കാൻ വേണ്ടിയിട്ട് ഗോപിനാഥ് ക്ഷേത്രത്തില് അവിടെ എത്തി. അപ്പോൾ അദ്ദേഹം അന്നത്തെ രാത്രി ഒരു സ്വപ്നം കാണുക ചെയ്ത്. അപ്പോ ആ ഭഗവാൻ കൃഷ്ണൻ സ്വപ്നത്തിൽ പറയാണ്, എന്റെ ഈ ശരീരവും എന്റെ ഈ വിഗ്രഹവും ആ ഗോപിനാഥിന്റെ വിഗ്രഹവും തമ്മില് തമ്മില് യാതൊരു തരത്തിലുള്ള വ്യത്യാസവും ഇല്ല. അതുകൊണ്ട് തന്നെ ആ ചന്ദനം ശേഖരിച്ചു വെച്ചിട്ടുള്ള ആ ചന്ദനം, കിട്ടിയ ചന്ദനം ത്തിലെ പൾപ്പ് പോലെ, അതായത് ചന്ദനം അരച്ചിട്ട് ഗോപിനാഥിന്റെ വിഗ്രഹത്തിലേക്ക് പുരട്ടുക. ആ പുരട്ടുന്ന സമയത്തിൽ തന്നെ എന്തുണ്ടാവും? ആ വ്രജത്തിൽ പുതുതായിട്ട് പ്രതിഷ്ഠിച്ച ആ വിഗ്രഹത്തിന്റെ താപനിലയും കുറഞ്ഞുകൊള്ളും എന്ന് ഭഗവാൻ സ്വപ്നത്തില് ദർശനം കൊടുക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതനുസരിച്ച് മാധവേന്ദ്രപുരി ഉണർന്നിട്ട് ആ എന്താ ദണ്ഡ നമസ്കാരം ചെയ്തു ഭഗവാനെ. എന്നിട്ട് ഭഗവാൻ പറഞ്ഞതുപോലെ എന്തു ചെയ്തു? ചന്ദനം അരച്ചിട്ട് അവിടുത്തെ ഖീർചോർ ഗോപിനാഥ്, അതാണ് അവിടുത്തെ പ്രതിഷ്ഠ. ആ ഗോപിനാഥ് പ്രതിഷ്ഠയ്ക്ക് ഈ ചന്ദനം ചാർത്തി. അതിനുശേഷം അദ്ദേഹം പിന്നീട് എവിടേക്ക്? നിത്യാനന്ദ പ്രഭുവായിട്ട്. നിത്യാനന്ദ പ്രഭു ആരാണ്? അറിയോ ആരൊക്കെയെങ്കിലും? ഗൗരംഗ. ആ ചൈതന്യ മഹാപ്രഭുവിന്റെ പാർഷദനാണ്, പ്രിയപ്പെട്ട പാർഷദനാണ് നിത്യാനന്ദ പ്രഭു. അപ്പോൾ ആ നിത്യാനന്ദ പ്രഭുവായിട്ടുള്ള കൂടിക്കാഴ്ച നടത്തി മാധവേന്ദ്രപുരി. അതിനുശേഷം ഇവര് രണ്ടുപേരും ദക്ഷിണ ദിക്കിലേക്ക് പോയി. ദക്ഷിണ ദിക്ക് എന്ന് പറയുമ്പോൾ സൗത്ത് ഇന്ത്യ, അതായത് തമിഴ്നാട്, കർണാടകം, കേരളം, ഈ ഒരു ഭാഗത്തേക്ക് അദ്ദേഹം പോയി. അതായത് തെക്ക് സൗത്ത് ഇന്ത്യയിലേക്ക്. അതിനുശേഷം അവരോടൊപ്പം കുറെ ശിഷ്യന്മാരും ഉണ്ടായിരുന്നു. അവർ അവിടെയെല്ലാം പര്യടനം നടത്തിയെന്നാണ് പറയുന്നത്. അദ്ദേഹം സമാധി അതിനുശേഷം വളരെ ഇന്ത്യയിലെമ്പാടും വിശിഷ്യ സൗത്ത് ഇന്ത്യയിൽ അദ്ദേഹം പര്യടനം നടത്തി. അദ്ദേഹത്തിന് വളരെയധികം ശിഷ്യന്മാരുണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ സമാധി സ്ഥാനവും എവിടെയാണ്? ഈ ഖീർചോർ ഗോപിനാഥ് ക്ഷേത്രത്തിന്റെ അടുത്ത്, അതായത് ഒറീസയിലെ ഖീർചോർ ഗോപിനാഥ് ക്ഷേത്രത്തിന്റെ അടുത്ത് തന്നെയാണ് അദ്ദേഹത്തിന്റെ സമാധി. ഇപ്പോഴും അവിടെ പോയി കഴിഞ്ഞാൽ ആ സമാധി കാണുവാൻ വേണ്ടിയിട്ട് സാധിക്കും. അപ്പോൾ അദ്ദേഹം 15-ാം നൂറ്റാണ്ടില് ഉള്ള വളരെ പ്രശസ്തനായിട്ടുള്ള ഗോസ്വാമിയായിരുന്നു മാധവേന്ദ്രപുരി. അദ്ദേഹം ഈ വ്രജത്തിനെ ഉദ്ധരിക്കുന്നതിൽ, അതായത് നമ്മളിപ്പോ കാണുന്ന വ്രജം, അതായത് ഗോവർദ്ധന പർവ്വതം, മറ്റ് വൃന്ദാവനം, അങ്ങനെ ആ സ്ഥലങ്ങളിൽ ശരിയായിട്ട് ആ ഭഗവാന്റെ ക്ഷേത്രങ്ങൾ, ആ വ്രജം മുഴുവനായിട്ട് ഉദ്ധരിക്കുന്നതില് അദ്ദേഹത്തിന്റെ പങ്ക് വളരെയധികം ഉണ്ട്. അദ്ദേഹം മാധവഗൗഡീയ വിഭാഗത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ആചാര്യൻ ആയിരുന്നു. അദ്ദേഹത്തിന്റെ ശിഷ്യന്മാർ എന്ന് പറയുന്നത് വളരെയധികം ശിഷ്യന്മാരുണ്ടായിരുന്നു. അതിൽ തന്നെ അദ്ദേഹത്തിന്റെ ഗുരുവിന്റെ പേരാണ് ലക്ഷ്മിപതി എന്നാണ് അദ്ദേഹത്തിന്റെ ഗുരു. അദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട ശിഷ്യൻ ഈശ്വരപുരി ആയിരുന്നു. കൂടാതെ അദ്വൈത ആചാര്യൻ, അതായത് മഹാപ്രഭുവിന്റെ പാർഷദനായിട്ടുള്ള അദ്വൈത ആചാര്യനും
നിത്യാനന്ദപുരിയും ഇവരുടെ എല്ലാം ഗുരുതുല്യനാണ് ഈ മാധവേന്ദ്രപുരി എന്ന് പറയുന്നത്. വിജുപുരി മുതലായിട്ടുള്ള അവരെല്ലാം രാഘവേന്ദ്രപുരി ഇവരെല്ലാവരും അവരുടെ ഗുരുതുല്യനാണ്. ഈ പുരി എന്ന് പറയുന്നത് ദശനാമി സമ്പ്രദായത്തിൽപ്പെട്ട അതാണ് അവിടുത്തെ സന്യാസിമാർക്ക് പുരി എന്ന് പറയുന്നത്. അപ്പോൾ അദ്ദേഹത്തിന്റെ ഓർഡർ, സന്യാസത്തിന്റെ ഓർഡർ വരുന്ന അനുസരിച്ച് അദ്ദേഹത്തിന്റെ സന്യാസ നാമാണ് മാധവേന്ദ്ര പുരി എന്നത്. അദ്ദേഹം ആണ് ശരിയായിട്ടുള്ള വിധത്തിലുള്ള ആ സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിച്ചത്. അതായത് മഹാപ്രഭു വരുന്നതിന് മുമ്പ് ഈ ഭാരതത്തിലെമ്പാടും സങ്കീർത്തന പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ എന്താണ്? നാമജപ. ശരിയായിട്ടുള്ള ആ നാമജപം, ഏത് രീതിയിലുള്ള നാമജപം എങ്ങനെയായിരിക്കണം എന്നുള്ളതെല്ലാം ആ ഭാരതത്തിലെ ജനങ്ങളെ ഒക്കെ പറഞ്ഞു കൊടുക്കുകയും അതനുസരിച്ച് ശരിയായിട്ടുള്ള വൈഷ്ണവ തത്വങ്ങൾ എല്ലാം തന്നെ പറഞ്ഞു കൊടുക്കുകയും ഒക്കെ ചെയ്യുന്നു. അങ്ങനെ തന്നെ ഒരു സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിച്ചത് ശരിയായിട്ട് മാധവേന്ദ്രപുരിയാണ്. അദ്ദേഹം തുടങ്ങി വെച്ചത് ശരിയായിട്ടുള്ള ആ വൈഷ്ണവ പ്രസ്ഥാനം, സങ്കീർത്തന പ്രസ്ഥാനം. അപ്പോൾ അതിന്റെ തുടക്കം ആയിട്ടാണ് അതിന്റെ പിൻപറ്റിക്കൊണ്ടാണ് എന്തുണ്ടായത്? മഹാപ്രഭുവും മറ്റു പാർഷദന്മാരും എല്ലാം ആ ഒരു ശരിയായിട്ടുള്ള ആ വൈഷ്ണവ പ്രസ്ഥാനത്തിന് അതിന്റെ തുടർച്ചയായിട്ടാണ് അവരെല്ലാവരും ഇതിലേക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തിന്റെ സമാധി എന്ന് പറയുന്നത് അതായത് കീർച്ചോർ ഗോപിനാഥ ക്ഷേത്രത്തിന്റെ തൊട്ടടുത്ത് ആണ് അദ്ദേഹത്തിന്റെ സമാധിയായിട്ടുള്ള വരുന്നത്. അപ്പോ ഇത്രയേ ഉള്ളൂ. ഹരേ കൃഷ്ണ. അപ്പൊ അടുത്ത ദിവസം വേറെ ആചാര്യന്മാരുടെ സ്റ്റോറീസ് ഇതെല്ലാം നോക്കാം. അപ്പോ ഇതാണ് അത് പ്രധാനപ്പെട്ട ആചാര്യനായിട്ടുള്ള മാധവേന്ദ്രപുരിയെ കുറിച്ചിട്ടുള്ള ജീവചരിത്രം. ക്ലിയർ ആയില്ലേ എല്ലാവർക്കും? ക്ലിയർ ആയി പ്രഭുജി. ഹരേ കൃഷ്ണ പ്രഭുജി, ചൈതന്യ മഹാപ്രഭു അല്ലേ ഇത് കൊണ്ടുവന്നതെന്ന് പറയണത്? ഹരിനാമ കീർത്തനം കൊണ്ടുവന്നത് ചൈതന്യ മഹാപ്രഭുവിൽ കൂടെ അത് വികസിച്ചു അതെന്നാണ് പറയുന്നത്. അതിന്റെ ബീജം, അതിന്റെ ഒരു അതായത് ഒരു വിത്ത് ആണ്. അത് വികസിപ്പിച്ചത് ആരാണ്? ചൈതന്യ മഹാപ്രഭു. അപ്പോ ഭാരതത്തിലെ ശരിയാമണ്ണം ആ സങ്കീർത്തന പ്രസ്ഥാനം ആരംഭിച്ചത് ചൈതന്യ മഹാപ്രഭു ആരാണ്? മാധവേന്ദ്രപുരിയാണ്. അതിനുശേഷം പിന്നീട് വന്നിട്ടുള്ള നിത്യാനന്ദ പ്രഭു, ചൈതന്യ മഹാപ്രഭു ഇവരെല്ലാവരും ആ ഒരു മാർഗം, ആ ഒരു വൈഷ്ണവ മാർഗത്തിൽ കൂടെയാണ് വന്നിട്ടുള്ളത്. അപ്പൊ ഇവരുടെ ശരിയായിട്ടുള്ള മാധവ് ഗൗഡീയ സമ്പ്രദായത്തിന്റെ പരമഗുരുവാണ് ആര്? മാധവേന്ദ്രപുരി. അതായത് ശരിയായിട്ടുള്ള ഈ മാധവ് ഗൗഡീയ സമ്പ്രദായം എന്ന് പറയുന്നത് ആരിൽ നിന്നാണ് തുടങ്ങിയിട്ടുള്ളത്? മാധവേന്ദ്രപുരിയിൽ നിന്നല്ല തുടങ്ങിയത്. അത് ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് പരമമായിട്ടുള്ള ഗുരു. മാധവ് ഗൗഡീയ സമ്പ്രദായത്തിലെ ഏറ്റവും ആരിൽ നിന്നാണ് തുടങ്ങിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഭഗവാനിൽ നിന്ന് തന്നെയാണ് തുടങ്ങിയത്. ശ്രീകൃഷ്ണനിൽ നിന്ന് തന്നെയാണ് ഈ മാധവ് ഗൗഡീയ സമ്പ്രദായം. ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഈ സമ്പ്രദായം, നമ്മൾ ഇന്നലെ ഈ ഭഗവത്ഗീത, മറ്റ് ഭാഗവതം, ഈ ഇസ്കോൺ, ഇതെല്ലാം വരുന്നത് ആ ഭഗവാന്റെ ശരിയായിട്ടുള്ള പരമഗുരുവായിട്ടുള്ള ആ ഭഗവാൻ കൃഷ്ണനിൽ നിന്നിട്ടുള്ള ആ സമ്പ്രദായം തന്നെയാണ് ഉള്ളത്. അപ്പോൾ ഹരേ കൃഷ്ണ.
ഹരേ പ്രഭു കൃഷ്ണ. ആ ഭഗവാൻ കൃഷ്ണൻ പിന്നെ ബ്രഹ്മാവ് നാരദർ അങ്ങനെയല്ലേ അതെ അതെ. അല്ലേ? ശ്രീകൃഷ്ണൻ ഈ ഭഗവത് തത്വം എല്ലാം ആർക്ക് പറഞ്ഞു കൊടുത്തു? ബ്രഹ്മാവിന് പറഞ്ഞു കൊടുത്തു. ബ്രഹ്മാവിന് ബ്രഹ്മാവ് നാരദന് പറഞ്ഞു കൊടുത്തു. പറഞ്ഞു. അപ്പോ ഈ ഒരു ശൃംഖലയില് വരുന്ന ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ആളുകളാണ് ഈ ആരൊക്കെ? ചൈതന്യ മഹാപ്രഭു, നിത്യാനന്ദ പ്രഭു, മാധവേന്ദ്രപുരി, ഈശ്വരപുരി, അതുമാതിരി ഇപ്പൊ എസി ഭക്തിവേദാന്ത, ശ്രീല പ്രഭുപാദ, ഭക്തി സിദ്ധാന്ത സരസ്വതി, അദ്ദേഹത്തിന്റെ ഗുരുവായിട്ടുള്ള ഭക്തി സിദ്ധാന്ത സരസ്വതി, പിന്നെ ആരാണ്? ഭക്തി വിനോദ് ദാസ് ഠാക്കൂർ, ഗൗരി കിഷോർ ദാസ് പ്രഭു, അവരെല്ലാവരും ഈ ഒരു സമ്പ്രദായം, അതായത് മാധവ ഗൗഡീയ സമ്പ്രദായം, അതായത് ഗുരുവായിട്ടുള്ള ശ്രീകൃഷ്ണൻ ഉപദേശിച്ചിട്ടുള്ള ശരിയായിട്ടുള്ള സമ്പ്രദായത്തിലെ ഗുരുക്കന്മാരാണ് ഇവരെല്ലാവരും പ്രധാനപ്പെട്ട. ഇപ്പൊ നിലവിലുള്ള ഗുരു ആരാണ്? നമ്മളുടെയൊക്കെ ജയപതാക സ്വാമിയാണ്. ഇപ്പൊ അവരുടെ ശൃംഖലയില് ഇപ്പോ ജയപതാക സ്വാമി മഹാരാജാണ്. അതായത് ഭക്തി പ്രഭുപാദിന്റെ ശിഷ്യനായിട്ടുള്ള ഭക്തിവേദാന്ത ജയപതാക സ്വാമി മഹാരാജാണ്. അദ്ദേഹം ഒരു ഗുരു മാത്രമല്ല ഉള്ളത് ഈ സമ്പ്രദായത്തില്. ദീക്ഷ കൊടുക്കുവാൻ വേണ്ടിയിട്ട് 25-30 ഗുരുക്കന്മാരുണ്ട്. പക്ഷെ അതിലും അവര് ലോകത്തിലെ പല സ്ഥലങ്ങളിലായിട്ട് അവര് താമസിക്കുന്നുണ്ട്. അപ്പോൾ അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഇതാണ് ജയപതാക സ്വാമി മഹാരാജ്. അതേപോലെ തന്നെ കുറച്ച് മഹാരാജസ് വൃന്ദാവനത്തിലുണ്ട്, പിന്നെ വെസ്റ്റേൺ കൺട്രീസിലുണ്ട്. അപ്പൊ ഇവരെല്ലാവരും ഈ ശൃംഖലയുടെ തന്നെ കണ്ണികളാണ്. അപ്പോ ഇപ്പൊ എല്ലാവരും അത് മാത്രമല്ല, ഇതിൽ ദീക്ഷ എടുത്തിട്ടുള്ള ഓരോ ഡിവോട്ടീസും ആരാണ്? ഇതിലെ കണ്ണികൾ ഈ സമ്പ്രദായത്തിന്റെ റെപ്രസെന്റേറ്റീവ്സ്, അതായത് കണ്ണികളാണ് ഇവരെല്ലാവരും. അപ്പൊ ഇതിലെ തന്നെ പരമ ആചാര്യന്മാരുടെ ജീവിത ചരിത്രമാണ് നമ്മളിപ്പോ ഇത്രയും നാളായിട്ട് കേട്ടുകൊണ്ടിരിക്കുന്നത്. ക്ലിയർ ആവുണ്ടോ? ഹരേ കൃഷ്ണ. അപ്പോ പറയൂ, ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും ചോദിക്കാണെങ്കിൽ ചോദിക്കാം. അല്ല, പിന്നെ നമ്മളിപ്പോ ഇനി